In the previous class, we discussed the topics in Book 1 of AC01. Today, we'll be discussing the contents of Book 3. Book 3 and Book 1 are the contents of the book. That's why we straight to Book 3 and go to Book 2. So, in Book 2, we have 5 modules. Sorry, in Book 3. The 5 modules, the first 2 modules are in slide explain chamber, that is with regard to advertising and advertising media. So advertising endana enna vachana nammade chapter start cheyyunnu. So what is advertising? There are certain characteristics for advertisement. But what are they? First one, it is a paid form of communication. Advertisements nammal cheynadhu edhu vari okke aayikum, radio vari, television vari, newspapers vari, magazines vari, allengil billboards angane endengil okku oru medium vari aayittana nammal advertisement nadathunnathu. Appo if we want to advertise a particular product of our company, then we'll have to pay for it. Ippo newspaper laanengil aa oru space ne vendi provide cheyanam, radio television okke aayikum aa oru particular time ne vendi nammal payment koduthaana advertisements publish cheyipikkunnathu. So the first characteristic is that it is a paid form of communication. Second one, non-personal presentation. Face-to-face communication varunnilla. Face-to-face communication varunnathu nammalippo salesmans okke veetile varunnu, avaru saadhanangal nammale kaanikkunnu, demonstrate cheyyunnu, vaangikkanayittu nammalodu parayunnu. Adu personal communication aanu. അതിന് നമുക്ക് അഡ്വർടൈസ്മെന്റ് എന്ന് പറയാൻ പറ്റത്തില്ല, പേഴ്സണൽ പ്രസന്റേഷൻ എന്ന് മാത്രമേ നമുക്ക് അതിന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് നോൺ പേഴ്സണൽ പ്രസന്റേഷൻ ആണ്, ഒരു മാസ് ആയിട്ടുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് ഒരു മാസ് മീഡിയ വരിയായിട്ട് കുറെ ആളുകളുടെ ഇടയിലേക്ക് നമ്മൾ ഒരു അഡ്വർടൈസ്മെന്റ് വിടുന്നതാണ്. ഇറ്റ് ഇസ് നോൺ പേഴ്സണൽ ഇൻ നേച്ചർ. കുറെ ആളുകൾ, ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വിടുന്നതാണ്. ഇറ്റ് ഡസ് നോട്ട് ഇൻവോൾവ് എനി ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷൻ. തേർഡ് വൺ, ideas, goods and services can be advertised. ഒരു ഫൈനൽ ഫിനിഷ്ഡ് പ്രോഡക്റ്റ് മാത്രമല്ല, ഇൻടാഞ്ചിബിൾസ്. ഇൻടാഞ്ചിബിൾസ് എന്ന് പറഞ്ഞാൽ ഒരു ഫിസിക്കൽ ഫോം ഇല്ലാത്ത, ദോസ് ദറ്റ് വി കെ നോട്ട് ടച്ച്, സീ, ഫീൽ, അങ്ങനത്തെയുള്ള ഒരു ഗുഡ്സിനെ. ഇപ്പം ഐഡിയാസ് വേണമെങ്കിലും നമുക്ക്, അല്ലെങ്കിൽ സർവീസസ് വേണമെങ്കിലും അഡ്വർടൈസ് ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഒരു ട്രാവൽ ഏജൻസി ആണെങ്കിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നത് സർവീസ് ആണ്. അപ്പോൾ അവർ പറയുവാണ് ഇങ്ങനെ ഒരു ട്രാവൽ പാക്കേജ് ഉണ്ട്, സോ ഇൻസ്റ്റെഡ് ഓഫ് സെറ്റിലിംഗ് ടു എ വെരി ട്രഡീഷണൽ കൈൻഡ് ഓഫ് ലിവിങ്, വൈ ഡോണ്ട് യു ട്രാവൽ ദ വേൾഡ്. നമുക്ക് ഇങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ ഓരോ സ്ഥലങ്ങളായിട്ട് കവർ ചെയ്ത് പോവാം. അപ്പോൾ അതൊരു ഐഡിയ അവർ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ബാങ്ക്സ്, ബാങ്ക്സിൻ്റെ അഡ്വർടൈസ്മെന്റ്സ് ഉണ്ടെങ്കിൽ അവരെന്തായിരിക്കും പറയുന്നത്, ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ഉണ്ട്, അപ്പോൾ നിങ്ങൾ ചുമ്മാ ഫിക്സഡിൽ മാത്രം ഇട്ട് പോകാതെ ഇങ്ങനത്തെ ഓരോ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സേവിങ്സിനെ ഡബിൾ ചെയ്യാൻ പറ്റും, ട്രിപ്പിൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ദേ ആർ ഷെയറിങ് ഐഡിയാസ് വിത്ത് അസ്. സോ നോട്ട് ഓൺലി ഫിനിഷ്ഡ് പ്രോഡക്ട്സ് ഓർ ഫിനിഷ്ഡ് ഗുഡ്സ് ക്യാൻ ബി കമ്മ്യൂണിക്കേറ്റഡ്, ബട്ട് ഐഡിയാസ് ആൻഡ് സർവീസസ് ക്യാൻ ഓൾസോ ബി അഡ്വർടൈസ്ഡ് അമംഗ് ദി പബ്ലിക്. ലാസ്റ്റ് വൺ ഇസ് ദർ ഇസ് എൻ ഐഡന്റിഫൈഡ് സ്പോൺസർ. Whatever advertisement it is, we will be able to identify who made that advertisement, who is the one behind the advertisement. Adhaidha oru product ne patti nammal advertisement kaanunnathengil adu ede company de product aanu advertisement kaanumbo namukku clear aayittu manasilagum. So we know who is behind that advertisement. So there is an identified sponsor. Sponsor is the person who gives the advertisement. But these are the 4 main characteristics of advertising. It is a paid form. There's a non-personal presentation. Ideas, goods and services can be communicated. And there's an identified sponsor. Now, another term that seems similar to advertising is publicity. So what are the features or characteristics of publicity? First one, it is non-sponsored. ആരും pay ചെയ്ത് ചെയ്യിപ്പിക്കുന്നതല്ല എന്നാണ് പറയുന്നത് publicity. ആളുകൾ തന്നെ താനെ റിവ്യൂസ് എഴുതുന്നതിനെയൊക്കെ നമുക്ക് പബ്ലിസിറ്റി എന്ന് പറയാം. സീ, ഇപ്പോൾ നിങ്ങൾക്ക് മൂവിയെ പറ്റി ഒരു ട്രെയിലർ വന്നു, അപ്പോൾ ട്രെയിലർ നിങ്ങൾ കാണുമ്പോഴത്തേക്കും അതൊരു അഡ്വർടൈസ്മെന്റിന്റെ എക്സാമ്പിൾ ആണ്. കാരണം ആ മൂവി പ്രൊഡ്യൂസ് ചെയ്തവർ തന്നെയാണ് അതിൻ്റെ ആ ഒരു ട്രെയിലറും നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവരുന്നത്. ബട്ട് ഒരു മൂവിയുടെ പറ്റിയുള്ള റിവ്യൂ ആണെന്ന് വെക്കട്ടെ, അത് പബ്ലിസിറ്റിയുടെ എക്സാമ്പിൾ ആണ്. കാരണം ആർക്ക് വേണോ ആ ഒരു മൂവിയെ റേറ്റ് ചെയ്യാം, ആ മൂവിയെ പറ്റി കമൻസ് എഴുതാം, അതിനൊരു ഹൈ
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കാം. അപ്പം അത് ജനറൽ പബ്ലിക് വോളണ്ടിയർലി ചെയ്യുന്നതാണ്, ഇറ്റ് ഇസ് നോൺ സ്പോൺസർഡ്. Second one, commercially significant information. That review is going to affect the product. Alle appo nammal ippo oru bad review kodukkuvaanengil obviously it will discourage those who are going to watch that movie. Allengil edengil oru product enne aayikotte aa product ne patti bad reviews aanu nammal net il adichu nokkumbo kaanunnathengil aa product inte demand ine adu affect cheyyum. സോ കമേഴ്ഷ്യലി ബിസിനസ്സിനെ എഫക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻ ആണ് പബ്ലിസിറ്റി വഴിയായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്. മേ ബി ഇറ്റ് ക്യാൻ എഫക്ട് എ ബിസിനസ് ഇൻ അഡ്വേഴ്സ് മാനർ ഓർ മേ ബി ഇറ്റ് ക്യാൻ എഫക്ട് ഇൻ എ ഫേവറബിൾ മാനർ. ഡിസിമിനേറ്റഡ് ബൈ നോൺ പേഴ്സണൽ മീഡിയ. അപ്പോൾ ഈ പബ്ലിസിറ്റി എന്ന് പറയുന്നതും ഫേസ് ടു ഫേസ് ആയിട്ട് നമ്മൾ പോയി പറയുന്നതിനല്ല നമ്മൾ പബ്ലിസിറ്റി എന്ന് കൺസിഡർ ചെയ്യുന്നത്. ത്രൂ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ത്രൂ എനി സോഴ്സ് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ നമ്മൾ ആ ഒരു കോൺസെപ്റ്റ് പറയുകയാണെങ്കിൽ ഇറ്റ് ഇസ് എ കേസ് ഓഫ് പബ്ലിസിറ്റി. പിന്നെ വിത്തൗട്ട് എ ഫിനാൻഷ്യൽ ചാർജ്ഡ് കമ്പനി, കമ്പനി പേ ചെയ്ത് ചെയ്യിപ്പിക്കുന്നതല്ല, ആളുകൾ വോളണ്ടറി ആയിട്ട് ചെയ്യുന്നതാണ് പബ്ലിസിറ്റി എന്ന് പറയുന്നത്. സോ വാട്ട് ആർ ദ മേജർ പോയിന്റ്സ് ഓഫ് ഡിഫറൻസ് ബിറ്റ്വീൻ അഡ്വർടൈസിംഗ് ആൻഡ് പബ്ലിസിറ്റി? സി, അഡ്വർടൈസിംഗും പബ്ലിസിറ്റിയും രണ്ടും നോൺ പേഴ്സണൽ മീഡിയമാണ്. ഇൻ ദാറ്റ് കേസ് ദേ ആർ ബോത്ത് സിമിലർ, നോൺ പേഴ്സണൽ വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. ബട്ട് ഇൻ കേസ് ഓഫ് ആൻ അഡ്വർടൈസ്മെന്റ് we know who the sponsor is, who's the one behind that advertisement. But in case of publicity, we cannot identify the sponsor. Aarku venil book cheyappo kalla perilakke ella accountil ninnayirikkum reviews vandirikkunnu. So we cannot clearly identify who is the person who gave that review or publicity. Ini another difference is advertisement ennu paid form aanundu, publicity aarum pay cheythu cheyipikkunnathalla. പിന്നെ അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞാൽ വി ആർ സോൾലി ഇൻട്രസ്റ്റഡ് ഇൻ ഇൻക്രീസിംഗ് ദ ഡിമാൻഡ്. അല്ലെ, നമ്മൾ അഡ്വർടൈസ്മെന്റിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് തന്നെ ഡിമാൻഡിനെ ഫേവറബിൾ ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളതാണ്. ബട്ട് പബ്ലിസിറ്റിയുടെ കേസിൽ വരുമ്പോഴത്തേക്കും ഇറ്റ് കുഡ് എഫക്ട് ദ ഡിമാൻഡ് ഇൻ എ പോസിറ്റീവ് മാനർ ഓർ ഇൻ എ നെഗറ്റീവ് മാനർ. ചിലപ്പോൾ ബാഡ് റിവ്യൂസ് ആണെങ്കിൽ അതിനെ നെഗറ്റീവായിട്ടും ഇമ്പാക്ട് കൊണ്ടുവരാം, അല്ല ഗുഡ് റിവ്യൂസ് ആണെങ്കിൽ അതിനൊരു പോസിറ്റീവ് ഇമ്പാക്ട് വേണമെങ്കിലും കൊണ്ടുവരാവുന്നതാണ്. So these are the main points of difference between advertisement and publicity. ഈ പബ്ലിസിറ്റി എന്ന് പറയുന്ന ഒരു ഇത് കഴിഞ്ഞു. ഇനി വി ആർ ഗോയിങ് ടു ലുക്ക് ഇൻ ടു അഡ്വർടൈസ്മെന്റ് ഇൻ ഡീറ്റെയിൽ. സോ വാട്ട് ആർ ദി ഒബ്ജക്റ്റീവ്സ് ഓഫ് അഡ്വർടൈസ്മെന്റ്? ദാറ്റ് ഇസ് ദ ഫസ്റ്റ് ടോപ്പിക് ടു ബി ഡിസ്കസ്ഡ്. സോ ദ ഫസ്റ്റ് വൺ ഈസ് ഇൻട്രൊഡക്ഷൻ ഓഫ് ന്യൂ പ്രോഡക്ട്സ്. സോ വെൻ യു ഇൻട്രൊഡ്യൂസിംഗ് സംതിങ് ന്യൂ ഇൻ ടു ദ മാർക്കറ്റ്, the customers need to be made aware of the existence of that product. Angane oru product exist cheyunnundu, adinte purpose endanu, what is the use, engane use cheyanam, what is the price of that particular product, where is it available ennulla karyangalellam aalukalilekku ethikkanayittu, adayathu hindrance of knowledge eduthu maattan vendiyayittu advertisement help cheyunu. So whenever you want to introduce a new product and you want to capture a market share, you're going to advertise about it. So the first one is introduction of new products. Second one, inducing potential customers to buy. There are some people who are interested in buying but they have not yet made up their mind. Alle, desire plus willingness plus ability to buy, adanallo nammal demand like konduvarana, namukku oru aagraham venam, namukku adinu vendittulla എബിലിറ്റി ഉണ്ടായിരിക്കണം, അതിനുള്ള ക്യാഷ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം, ആൻഡ് വി മസ്റ്റ് ബി വില്ലിങ് ടു മേക്ക് ദ പേയ്മെന്റ്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിലോട്ട് ആളുകളെ കൊണ്ടുവരാനായിട്ടും പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയായിട്ടും വി റിസോർട്ട് ടു അഡ്വർടൈസ്മെന്റ്. തേർഡ് വൺ ഇസ് റിമൈൻഡിങ് യൂസേഴ്സ്, ദോസ് ഹു ആർ ഓൾറെഡി പർച്ചേസിങ് ആ പ്രോഡക്റ്റ്. അപ്പൊ അവര് നമ്മുടെ പ്രോഡക്റ്റ് മറന്നു പോകാതിരിക്കുക, കാരണം മാർക്കറ്റിൽ പുതിയ പുതിയ പ്രോഡക്ട്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ആ ഒരു പ്രോഡക്റ്റിനെ മറന്നു പോവാതിരിക്കാൻ വേണ്ടിയായിട്ട് നമ്മുടെ പ്രോഡക്റ്റിന്റെ നെയിം, അതിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഒക്കെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയായിട്ടും കസ്റ്റമേഴ്സിനെ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയായിട്ടും, അതായത് വേറെ പ്രോഡക്ട്സിലോട്ട് അവർ പോവാതെ നമ്മുടെ പ്രോഡക്റ്റ് തന്നെ ചൂസ് ചെയ്യാൻ വേണ്ടിയായിട്ടും നമ്മൾ അഡ്വർടൈസ്മെന്റ് യൂസ് ചെയ്യുന്നുണ്ട്. Fourth one, to create brand image. Brand image, നമുക്കിപ്പോൾ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ്, ഇപ്പോൾ ടൂത്ത് പേസ്റ്റ് എന്ന് ഓർക്കുമ്പോൾ കോൾഗേറ്റ് എന്ന് നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ബ്രാൻഡ് ഇമേജ് നമ്മുടെ മൈൻഡിൽ സെറ്റായത് കൊണ്ടാണ്. സോ അങ്ങനെ ഒരു ബ്രാൻഡ് ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ
അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നത്. ബ്രാൻഡ് ഇമേജ് ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ ബ്രാൻഡ് ലോയൽറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ. ലോയൽറ്റി എന്താണ്? ഏതൊക്കെ പ്രോഡക്ട്സ് വന്നാലും നമുക്ക് ഈ ഒരു പെർട്ടിക്കുലർ ബ്രാൻഡിന്റെ പ്രോഡക്റ്റ് വാങ്ങിച്ചാലേ ആ ഒരു പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. സോ വി ആർ നോട്ട് ഈസിലി ഇൻഫ്ലുവൻസ്ഡ് ബൈ അതർ പ്രോഡക്ട്സ് ഇൻ ദ മാർക്കറ്റ്. നമ്മൾ ഈ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് തന്നെ എപ്പോഴും വാങ്ങിക്കും. ദാറ്റ് ഇസ് നോൺ ആസ് ബ്രാൻഡ് ലോയൽറ്റി. അപ്പൊ അത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ബ്രാൻഡ് ഇമേജ് ബിൽഡ് ചെയ്യാൻ അഡ്വർടൈസ്മെന്റ് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് വൺ ഇസ് ടു ഇന്റിമേറ്റ് കസ്റ്റമേഴ്സ് അബൌട്ട് ന്യൂ യൂസേഴ്സ് ഓഫ് എ പ്രോഡക്റ്റ്. സി കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ പ്രോഡക്റ്റിനെ നമ്മൾ ത്രൂ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിൽ കീപ്പ് ഓൺ ആഡിങ് ന്യൂ ഫീച്ചേഴ്സ് ടു അവർ പ്രോഡക്റ്റ്. ഇപ്പോൾ ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സ് വല്ലതൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പുതിയ ഫ്രാഗ്രൻസിൽ അതിനെ എടുക്കും, പുതിയ കളറിൽ നമ്മൾ അതിനെ ഇറക്കും, പുതിയ ഒരു കംപ്ലീറ്റ് അതിൻ്റെ ഒരു ലുക്ക് മാറ്റിയിട്ട് നമ്മളിങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും നമ്മുടെ ആ ഒരു ഡിമാൻഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയായിട്ട്. വാട്ട് ആർ ദ ന്യൂ യൂസേഴ്സ് ഓഫ് യുവർ പ്രോഡക്റ്റ്? അത് കസ്റ്റമേഴ്സിനെ ഫെമിലിയറൈസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയായിട്ട് അഡ്വർടൈസ്മെന്റ് നമ്മൾ യൂസ് ചെയ്യും. ടു ഹൈലൈറ്റ് ദ ബ്രാൻഡ് ക്യാരക്ടർ. സി വാട്ട് മേക്സ് യുവർ പ്രോഡക്റ്റ് സ്റ്റാൻഡ് ഔട്ട് ഇൻ ദ മാർക്കറ്റ്? വാട്ട് മേക്സ് ഇറ്റ് ഡിഫറെൻറ്റ് ഫ്രം ദി അതർ സിമിലർ പ്രോഡക്ട്സ് ഓർ സബ്സ്റ്റിറ്റ്യൂട്ട് പ്രോഡക്ട്സ്? അപ്പൊ ബാക്കി പ്രോഡക്റ്റിൽ നിന്നും എന്താണ് നമ്മുടെ പ്രോഡക്റ്റിനെ ഡിഫറെൻ്റ് ആക്കുന്നത് എന്ന് പറയുന്നതാണ് ബ്രാൻഡ് ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പ്രോഡക്റ്റിന്റെ ആ ഒരു ഫീച്ചറിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് അഡ്വർടൈസ്മെന്റ് ഹെൽപ്പ് ചെയ്യുന്നു. നെക്സ്റ്റ് വൺ ഇസ് ഡീലർ സപ്പോർട്ട്. ഡീലർ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ആർ ട്രൈങ് ടു സപ്പോർട്ട് ദ ഡീലേഴ്സ്. അപ്പം നമ്മൾ പറയുകയാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇസ് അവൈലബിൾ. ഇപ്പോൾ ഇവിടെയും പുതിയൊരു ബ്രാൻഡ് ഷോറൂം തുടങ്ങിയിട്ടുണ്ട്, ഇവിടെ ഒരു പുതിയ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പൊ ഇവിടെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റിനെ കിട്ടുമെന്ന് കൂടെ നമ്മൾ അഡ്വർടൈസ്മെന്റിൽ പറഞ്ഞു വെക്കുകയാണ്. വേർ ഷുഡ് യു അപ്രോച്ച് ടു ഗെറ്റ് ദ പ്രോഡക്റ്റ്? ട്രാഫിക്കിംഗ് ദ റീറ്റെയിൽ ട്രേഡ്. ട്രാഫിക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇൻക്രീസിങ് ദ റീറ്റെയിൽ ട്രേഡ്. അപ്പം റീറ്റെയിൽ ട്രേഡ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഫെസ്റ്റിവൽ സീസൺ അല്ലെങ്കിൽ ഓഫ് സീസണിലുള്ള ഡിസ്കൗണ്ട്സ്, ഗിഫ്റ്റ് സ്കീംസ്, ക്ലിയറൻസ്, സെയിൽസ്, അപ്പൊ ഈ കാര്യങ്ങളെ പറ്റി അഡ്വർടൈസ്മെന്റിൽ പറയും. ഇപ്പൊ വാങ്ങിച്ച ബൈ ടു ഗെറ്റ് വൺ ഫ്രീ ഓഫർ ആണ്, ഇപ്പൊ വാങ്ങിച്ച 30% ഡിസ്കൗണ്ട് ആണ്, ഇപ്പൊ വാങ്ങിച്ച നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കൂപ്പൺ കിട്ടും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ അഡ്വർടൈസ്മെന്റ് വഴി പറഞ്ഞിട്ട് നമ്മൾ റീറ്റെയിൽ സെയിൽസ് ഇൻക്രീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ് അഡ്വർടൈസ്മെന്റ് വഴി ചെയ്യുന്നത്. പിന്നെ അത് അത് ഒബ്ജക്റ്റീവ്സും അതിനായിട്ടുണ്ട്. ഇപ്പൊ റിമോട്ട് ഏരിയാസിലുള്ളവർക്ക് സെയിൽസ്മാനെ പോയി കണ്ടു പറഞ്ഞ് ആ പ്രോഡക്റ്റിനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തവർക്കൊക്കെ ത്രൂ അഡ്വർടൈസ്മെന്റ് ഇറ്റ് ഈസ് പോസിബിൾ ടു ഇൻഫോം ദം അബൌട്ട് ദി എക്സിസ്റ്റൻസ് ഓഫ് ദാറ്റ് പ്രോഡക്റ്റ്. ഇപ്പൊ ഔട്ട്സൈഡ് ദ കൺട്രിയെ, ഇപ്പൊ നമ്മുടെ ഫോറിൻ കൺട്രീസിലുള്ള ആളുകളെ പറ്റിയും നമ്മുടെ പ്രോഡക്റ്റിനെ പറ്റി അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ അഡ്വർടൈസ്മെന്റ് ഇസ് ഹെൽപ്ഫുൾ. സോ ദീസ് ആർ ദി ഒബ്ജക്റ്റീവ്സ് ഓഫ് അഡ്വർടൈസ്മെന്റ്: introduction of new products, inducing potential customers to buy, to remind users, to create brand image, to intimate customers about new uses of a product, to highlight brand character, dealer support, increasing the retail trade, and other miscellaneous objectives. So next topic that we need to discuss is the role of advertisement in the society. So it has been classified into two. There are arguments against advertisement and there are arguments in favor of advertisement. So there's a particular group of people who support advertisement and there's a group of people who is opposing it. So let's look into the points. First one is argument against advertisement. Advertisement against it, endakka karyangalana parayunnathu. So the first thing that they say is advertising leads to higher price. See, ippam കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ടല്ലോ. നമ്മൾ ഒരു സാധനം മാനുഫാക്ചർ ചെയ്യുന്നെങ്കിൽ സർട്ടൻ കോസ്റ്റ് ആർ ഇൻവോൾവ്. വി ഹാവ് ടു പേ ഫോർ ദ റോ മെറ്റീരിയൽസ്, വി ഹാവ് ടു പേ ഫോർ ദി ലേബർ, വി ഹാവ് ടു പേ ഫോർ ഓൾ അതർ തിങ്സ് അസോസിയേറ്റഡ് വിത്ത് ഇറ്റ്. അപ്പോൾ നമ്മളിപ്പം കോസ്റ്റ് കവർ ചെയ്ത് കുറച്ചൊരു പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റും കൂടെ ആഡ് ചെയ്താണ് നമ്മുടെ സെയിൽസ് പ്രൈസ് സെറ്റ് ചെയ്യുന്നത്. കോസ്റ്റ് പ്ലസ് പ്രോഫിറ്റ് വിൽ ഹെൽപ്പ് യു ടു ഡിസൈഡ് യുവർ സെയിൽസ് പ്രൈസ്. അപ്പോൾ അഡ്വർടൈസ്മെന്റ് എന്ന് പറയുമ്പോൾ കോസ്റ്റ് കൂടുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ കോസ്റ്റ് എങ്ങനെ കവർ ചെയ്യും? ആളുകളുടെ കയ്യിൽ നിന്നുമാണ് നമ്മളിത് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ അഡ്വർടൈസ്മെന്റ് ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ അതിൽ നിന്നും പ്രൈസിലാണ് നമ്മളത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ആളുകളുടെ കയ്യിൽ നിന്നും നമ്മൾ കൂടുതൽ പ്രൈസ് ചാർജ് ചെയ്തുകൊണ്ടാണ് അഡ്വർടൈസ്മെന്റിന്റെ എക്സ്പെൻസസ് കവർ ചെയ്യുന്നത്. സോ ദേ ആർ ആർഗ്യൂയിങ് ദാറ്റ് അഡ്വർടൈസ്മെന്റ് ലീഡ്സ് ടു ഹയർ പ്രൈസ്. അതിനെ കിട്ടി അവർ പറയുന്നത് ദേ കുഡ് ഇൻവെസ്റ്റ് ഇൻ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ആൻഡ് ട്രൈ ടു ഇംപ്രൂവ് ദ ക്വാളിറ്റി ഓഫ് ദ പ്രോഡക്റ്റ് സോ ദാറ്റ് പീപ്പിൾ ക്യാൻ ഗെറ്റ്
ക്വാളിറ്റി പ്രോഡക്ട്സ് അറ്റ് റീസണബിൾ പ്രൈസ്. ക്വാളിറ്റി ആണല്ലോ ആളുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ്, അഡ്വർടൈസ്മെന്റ് അല്ലല്ലോ. അപ്പൊ അഡ്വർടൈസ്മെന്റ് കൂട്ടി പ്രൈസ് കൂട്ടുന്നതിന് പകരം അവർക്ക് ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്താൽ ബെറ്റർ ആയിരിക്കില്ലേ? ദാറ്റ് ഇസ് എ ഫസ്റ്റ് ആർഗ്യുമെന്റ്. സെക്കൻഡ് വൺ, അഡ്വർടൈസിംഗ് ലീഡ്സ് ടു മോണോപൊളി. അവർ പറയുന്നത് ആദ്യമേ വന്ന ഫേംസ് കുറച്ച് എസ്റ്റാബ്ലിഷ്ഡ് ആകും, അവർ ത്രൂ അഡ്വർടൈസ്മെന്റ് കൂടുതൽ കൂടുതൽ മാർക്കറ്റ് ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ന്യൂ എൻട്രൻസിന് അവരോടൊപ്പം പിടിച്ചു നിൽക്കാനായിട്ട് പറ്റാതെ വരുന്നു. അപ്പൊ ഫൈനലി ലീഡ്സ് ടു എ മോണോപൊളി സിറ്റുവേഷൻ. മോണോപൊളി എന്ന് പറഞ്ഞാൽ ഒരാളുടെ കയ്യിൽ തന്നെയാണ് മേജർ ആയിട്ടുള്ള മാർക്കറ്റ് ഷെയർ. അപ്പം അയാൾ തന്നെ അതിന്റെ പ്രൈസ് ഡിസൈഡ് ചെയ്യും, ബാക്കിയുള്ളവർക്ക് ആ ഒരു ഫീൽഡിലേക്ക് എൻറ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നു എന്നുള്ളതാണ് സെക്കൻഡ് ഡിസഡ്വാൻറ്റേജ് ആയിട്ട് അവർ പറയുന്നത്. തേർഡ് വൺ, അഡ്വർടൈസിംഗ് റിസൾട്ട്സ് ഇൻ ഇൻഎഫിഷ്യൻറ്റ് റിസോഴ്സ് അലൊക്കേഷൻ. ഇവർ പറയുന്നത് കൂടുതൽ കൂടുതൽ ആവശ്യം, ഐ മീൻ അഡ്വർടൈസ്മെന്റ് ചെയ്തുകൊണ്ട് നമ്മൾ ആളുകളുടെ മൈൻഡ് സെറ്റ് മാറ്റുകയാണ്. വി ആർ മേക്കിംഗ് ദം ബൈ എ പ്രോഡക്റ്റ് വിച്ച് ഇസ് നോട്ട് നെസസറിലി നീഡഡ് ബൈ ദം. അവർക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളും വെറുതെ അഡ്വർടൈസ്മെന്റ് വരിയായിട്ട് നമ്മൾ കാണിച്ച് കാണിച്ച് അവരെ കൊണ്ട് വാങ്ങിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും കൂടുതലും ആവശ്യമുള്ള പ്രോഡക്ട്സിനേക്കാൾ ആവശ്യമില്ലാത്ത പ്രോഡക്ട്സ് വിറ്റുപോകുന്നു. അപ്പൊ നമ്മുടെ കൺട്രിയുടെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസ് ആ ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റിസോഴ്സസ് ഇൻഎഫിഷ്യൻ്റ് ആയിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് മൂന്നാമത്തെ ആർഗ്യുമെന്റ് ആയിട്ട് അവർ പ്രസന്റ് ചെയ്യുന്നത്. ഇനി ഫോർത്ത് വൺ ഈസ് അഡ്വർടൈസിംഗ് കോസസ് അൺഡിസൈറബിൾ സോഷ്യൽ ഇഫക്ട്സ്. Maybe some advertisements are offensive in nature. It might hurt the sentiments of a community or a particular race of people. അപ്പൊ അങ്ങനെ വരുന്ന അൺഡിസൈറബിൾ സോഷ്യൽ എഫക്ട്സ്, ഇപ്പോൾ ഹെൽത്തിന് ഇഞ്ചുറീസ് ആയിട്ടുള്ള പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയായിട്ട് അഡ്വർടൈസ്മെന്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ആളുകൾ ചിലപ്പോൾ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ക്രിയേറ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് അഡ്വർടൈസ്മെന്റ്സ് വരും. പണ്ടൊക്കെ ഫെയർ ആൻഡ് ലവ്ലി എന്നായിരുന്നു, ഇപ്പൊ അതിന്റെ പേര് മാറി ഗ്ലോ ആൻഡ് ലവ്ലി ആയി. കാരണം എന്താണ്, അവർ ഫെയർ ആയിരിക്കണം എന്നുള്ളത് ഒരു കമ്പൽസറിയാണ്, ഫെയർ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ സൊസൈറ്റിയിൽ അക്സെപ്റ്റൻസ് കിട്ടുന്നുള്ളൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് അവർ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ അതിനെപ്പറ്റി ആളുകൾക്കൊരു അവയർനെസ് വന്ന് എല്ലാവരും അതിനെ എതിർത്ത് തുടങ്ങിയപ്പോൾ അവർ പേര് മാറ്റി. അപ്പൊ അൺഡിസൈറബിൾ ആയിട്ടുള്ള സോഷ്യൽ ഇഫക്ട്സും അഡ്വർടൈസ്മെന്റിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അഡ്വർടൈസിംഗ് മേ ആക്ട് അഗെയിൻസ്റ്റ് ദ ഫ്രീഡം ഓഫ് പ്രസ്. സി, നമ്മുടെ ചാനൽസിനൊക്കെ എവിടെ നിന്നാണ് ഇൻകം കിട്ടുന്നത്? മേജർ സോഴ്സ് ഓഫ് റവന്യൂ ഇസ് ത്രൂ അഡ്വർടൈസ്മെന്റ്സ്. ഒരു പെർട്ടിക്കുലർ കമ്പനിയുടെ അഡ്വർടൈസ്മെന്റ് ആണ് അവരുടെ സോഴ്സ് ഓഫ് ഇൻകം. അപ്പോൾ ആ പെർട്ടിക്കുലർ കമ്പനിയെ പറ്റി നമുക്ക് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ന്യൂസ് കിട്ടി, ആ ചാനലിന് അത് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം എങ്കിൽ അവർക്ക് ആ അഡ്വർടൈസ്മെന്റ് ലൂസ് ചെയ്യുമെന്നുള്ളൊരു പേടിയാണ്. പിന്നീട് അവർ ആ ചാനലിൽ അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ വന്നില്ലെങ്കിൽ നമ്മുടെ ആ ഒരു സോഴ്സ് ഓഫ് ഇൻകം നഷ്ടപ്പെടും. അതുകൊണ്ട് ആ കമ്പനിയെ പറ്റിയുള്ള അഡ്വേഴ്സ് ന്യൂസസ് ഒന്നും നമുക്ക് പബ്ലിഷ് ചെയ്യേണ്ട എന്നൊരു തീരുമാനത്തിൽ അവരെത്തും. സോ ഇറ്റ് എഫക്ട്സ് ദി ഫ്രീഡം ഓഫ് ദി പ്രസ്. ലാസ്റ്റ് പോയിന്റ്സ്, അഡ്വർടൈസിംഗ് എൻകറേജസ് അൺനെസസറി കോമ്പറ്റീഷൻസ്. ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ് ഒരു അഡ്വർടൈസ്മെന്റിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ ഒരു ഹെൽത്തി അല്ലെങ്കിൽ ഡിസൈറബിൾ ആയിട്ടുള്ള അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നത്. അതിന് നമ്മൾ ഇൻഫോർമേറ്റീവ് അഡ്വർടൈസ്മെന്റ് എന്നാണ് പറയുന്നത്. ഇനി കോമ്പറ്റേറ്റീവ് അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞാൽ മെയിൻലി ടു ഷിഫ്റ്റ് ഡിമാൻഡ് ഫ്രം വൺ പ്രോഡക്റ്റ് ടു അനദർ പ്രോഡക്റ്റ്. അപ്പോൾ വേറൊരു ആളുടെ പ്രോഡക്റ്റിൽ നിന്നുള്ള കസ്റ്റമേഴ്സിനെ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ അഡ്വർടൈസ്മെന്റ് ഇറക്കുന്നതെങ്കിൽ ആ ഒരു കേസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മിയർലി ആ ഷിഫ്റ്റ് ഇൻ ഡിമാൻഡ് മാത്രമേ നടക്കുന്നുള്ളൂ, ആ വേറൊരിടത്തിരുന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നു. ന്യൂ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. അതൊരു അൺഡിസൈറബിൾ ആയിട്ടുള്ള ഒരു അഡ്വർടൈസ്മെന്റ് മെത്തേഡാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആളുകൾ എന്ത് ചെയ്യും? ചിലപ്പോൾ അൺട്രൂത്ത്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയും. നമ്മുടെ പ്രോഡക്റ്റിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ആളുകളെ പറ്റിച്ച് നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. സോ ദാറ്റ് ഇസ് അൺഹെൽത്തി കോമ്പറ്റീഷൻ. ഇൻ ദാറ്റ് കേസ് അഡ്വർടൈസ്മെന്റ് ഇസ് നോട്ട് സോ ഫേവറബിൾ. സോ ദീസ് ആർ ദ ആർഗ്യുമെന്റ്സ് അഗെയിൻസ്റ്റ് അഡ്വർടൈസ്മെന്റ്. നെക്സ്റ്റ് വൺ ഇസ് ആർഗ്യുമെന്റ്സ് ഇൻ സപ്പോർട്ട് ഓഫ് അഡ്വർടൈസ്മെന്റ്. അഡ്വർടൈസ്മെന്റ് സപ്പോർട്ട് ചെയ്യുന്നവരെ എന്തൊക്കെ പോയിന്റ്സ് ആണ് പുട്ട് ഫോർവേഡ് ചെയ്യുന്നത്? ഫസ്റ്റ് പോയിന്റ് ഇസ് അഡ്വർടൈസിംഗ് ലീഡ്സ് ടു റിഡക്ഷൻ ഇൻ ദ കോസ്റ്റ് ഓഫ് ഗുഡ്സ്. ഇവർ പറയുന്നതെന്ന് വെച്ചാൽ അഡ്വർടൈസ്മെന്റ് ഹെൽപ്സ് ടു ഇൻക്രീസ് ഡിമാൻഡ് ഫോർ ദി പ്രോഡക്റ്റ്. ആൻഡ് വെൻ ദേ ഇൻക്രീസ് ദ ഡിമാൻഡ് ഫോർ ദി പ്രോഡക്റ്റ്, മോർ നമ്പർ ഓഫ് യൂണിറ്റ്സ് ആർ പ്രൊഡ്യൂസ്ഡ്. അല്ലെ, ഒരു പ്രോഡക്റ്റിന്റെ നമ്പർ ഓഫ് യൂണിറ്റ്സ് കൂടുതൽ നമ്മൾ മാനുഫാക്ചർ ചെയ്യും.
Apo the company is able to enjoy economies of large-scale production and thereby reduce the cost of the goods. Economies of large-scale manufacturing എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുമ്പോൾ there is cost involved. This cost is split into variable cost and fixed cost. Fixed cost എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ മാസവും കൃത്യമായിട്ട് പേ ചെയ്തേ പറ്റൂ whether we produce 5 units or 10 units of the product. അപ്പോൾ റെന്റ് ഉണ്ടായിരിക്കും, ഇലക്ട്രിസിറ്റി ബിൽ ഉണ്ടായിരിക്കും, വാട്ടർ ചാർജസ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറേ ഫിക്സഡ് എക്സ്പെൻസസ് ഉണ്ട്. അപ്പൊ എത്ര യൂണിറ്റ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നു ഇത്രയും യൂണിറ്റിന്റെ അകത്ത് നിന്ന് വേണം നമ്മൾ ഈ ഫിക്സഡ് കോസ്റ്റ് തിരിച്ചു പിടിക്കാനായിട്ട്. സപ്പോസ് നമ്മുടെ ഫിക്സഡ് കോസ്റ്റ് 5 rupees ആണെന്ന് ഇരുന്നോട്ടെ. നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത് 5 units ഓഫ് ദാറ്റ് പ്രോഡക്റ്റ്, ആ പ്രോഡക്റ്റിന്റെ 5 എണ്ണം മാത്രമേ നമ്മൾ മാനുഫാക്ചർ ചെയ്തു എങ്കിൽ ഒരു പ്രോഡക്റ്റിൽ നമ്മൾ 1 rupee വീതം ചാർജ് ചെയ്താൽ മാത്രമേ ആ ഫിക്സഡ് കോസ്റ്റിന്റെ 5 rupees നമുക്ക് തിരിച്ച് കളക്ട് ചെയ്യാൻ പറ്റൂ ആളുകളുടെ ഇടയിൽ നിന്ന്. Suppose the same company was able to increase their demand through advertisement. Appo 5 units manufacture cheyidondirunna aalukku ippo demand koodiyappum they are able to manufacture 10 units. 10 units manufacture cheyidalum sell edu povunnundu. Appo 10 units aanu manufacture cheynadengil oru product oru unitil ninnu nammal ethra collect cheyidathu 50 paise vechu collect cheyidalum namukku aa fixed cost aaya 5 rupees thirichu pidikkanayittu pattum. അപ്പൊ കസ്റ്റമേഴ്സിന് നമുക്ക് 50 paise കുറച്ച് സാധനം മാർക്കറ്റിൽ കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ ഇറ്റ് ഹെൽപ്സ് ഇൻ ദ റിഡക്ഷൻ ഓഫ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് എന്ന് പറയുന്നു. അഡ്വർടൈസ്മെന്റ് വരിയായിട്ട് ഡിമാൻഡ് കൂടുമ്പോൾ നമ്പർ ഓഫ് യൂണിറ്റ്സ് മാനുഫാക്ചർ ചെയ്യുന്ന കൂടുന്നത് കാരണം പെർ യൂണിറ്റ് കോസ്റ്റ് നമുക്ക് റെഡ്യൂസ് ചെയ്ത് മാർക്കറ്റിൽ സാധനം ഓഫർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ദാറ്റ് ഇസ് എ ഫസ്റ്റ് പോയിന്റ് ഇൻ സപ്പോർട്ട് ഓഫ് അഡ്വർടൈസ്മെന്റ്. സെക്കൻഡ് വൺ, അഡ്വർടൈസിംഗ് നീഡ് നോട്ട് നെസസറിലി ലീഡ് ടു മോണോപൊളി. നമ്മൾ പറഞ്ഞു അഡ്വർടൈസ് ചെയ്യുന്ന ആൾ തന്നെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ അഡ്വർടൈസ് ചെയ്തുകൊണ്ടിരിക്കും, പുതിയ ആളുകൾക്ക് എൻട്രൻസ് അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഇവർ പറയുന്നത് നീഡ് നോട്ട് നെസസറിലി ലീഡ് ടു മോണോപൊളി. സി പീപ്പിൾ നോ വാട്ട് ദേ വാണ്ട്, ദേ നോ വാട്ട് പ്രോഡക്റ്റ് ഇസ് ബെറ്റർ. ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് അഡ്വർടൈസ്മെന്റ് കൂടുതൽ ചെയ്യുന്നു എന്ന് കരുതി ആളുകളെല്ലാം അത് തന്നെ വാങ്ങിക്കണമെന്നില്ല. ചിലപ്പോൾ ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റിന് അതിൻ്റെ അധികം അഡ്വർടൈസ്മെന്റ് ഒന്നും ഇല്ലെങ്കിൽ പോലും ആളുകൾ അതിനെപ്പറ്റി അറിഞ്ഞു വന്ന് വാങ്ങിച്ചു തുടങ്ങും. അപ്പം നേരത്തെ വന്നു, ഇപ്പോൾ ബിസിനസ്സിലേക്ക് വന്നു, അങ്ങനെ ഒരു ഡിസ്റ്റിങ്ഷൻ ആളുകൾ ചെയ്യുന്നില്ല. ഏത് പ്രോഡക്റ്റ് ആണോ നല്ലത് അതായിരിക്കും ആളുകൾ ചൂസ് ചെയ്യുന്നത്. സോ ഇറ്റ് ഡസ് നോട്ട് നെസസറിലി ലീഡ് ടു മോണോപൊളി. തേർഡ് വൺ, അഡ്വർടൈസിങ് ഡയറക്റ്റ് അലക്കേഷൻ ഓഫ് റിസോഴ്സസ് അക്കോർഡിംഗ് ടു ഡിമാൻഡ്. നമ്മൾ പറഞ്ഞു വേസ്റ്റ്ഫുൾ ആയിട്ട് റിസോഴ്സസ് വെറുതെ ആവശ്യമില്ലാതെ ആളുകളുടെ ഇടയിൽ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നു, വേണ്ടാത്ത കാര്യങ്ങളും കൂടി നമ്മളെ വാങ്ങിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നു, അതുവരെ റിസോഴ്സസ് നഷ്ടമാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവർ ആർഗ്യൂ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സി മേ ബി 1 or 2 times വിൽ ഗോ പെർച്ചേസ് സംതിങ് വിച്ച് ഇസ് നോട്ട് നെസസറി ഫോർ അസ്, ബട്ട് അൾട്ടിമേറ്റ്ലി മോർ ഡിമാൻഡ് വിൽ ബി ദയർ ഫോർ ദ പ്രോഡക്ട്സ് വിച്ച് ആർ എസെൻഷ്യൽ ഇൻ ദ കമ്മ്യൂണിറ്റി. കൂടുതൽ ആവശ്യമുള്ള പ്രോഡക്റ്റിനായിരിക്കും ഡെഫിനറ്റ്ലി ഡിമാൻഡ് കൂടുതൽ ചെല്ലുന്നത്. അപ്പൊ ആ പ്രോഡക്ട്സ് മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയായിരിക്കും നമ്മുടെ കൺട്രിയുടെ ലിമിറ്റഡ് റിസോഴ്സസ് കൂടുതലും നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഇസ് അഡ്വർടൈസിങ് ആൻഡ് സോഷ്യൽ വാല്യൂസ്. ദേ ആർ ലൈക്ക് സി ആളുകളുടെ സെന്റിമെന്റ്സിനെ ഹേർട്ട് ചെയ്യുന്നു ഇല്ലയോ എന്നുള്ളത് ഒരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയുടെ ബിലീഫ് കണക്കിരിക്കും. വാട്ട് ഇസ് ഫേവറബിൾ ടു എ പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റി മൈറ്റ് ബി ഒബ്ജക്ഷണൽ ടു അനദർ കമ്മ്യൂണിറ്റി അല്ലേ. ചിലർ അക്സെപ്റ്റ് ചെയ്യുന്നു, ചിലർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് കൾച്ചറൽ ഡിഫറൻസ് കാരണം വരുന്ന ഒരു പ്രോബ്ലമാണ്, അത് അഡ്വർടൈസ്മെന്റ് കാരണം വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്നാണ് അവർ പറയുന്നത്. അഡ്വർടൈസിങ് എൻകറേജസ് ഓട്ടോണമി ഓഫ് മാസ് മീഡിയ. നേരത്തെ ഇവർ പറഞ്ഞു പ്രസിന്റെ ഫ്രീഡം എടുത്തു കളയുന്നു, പക്ഷെ ഇവർ പറയുന്നത് ഇതിനെ ഓട്ടോണമി കൊണ്ടുവരുന്നു എന്നാണ്. അതായത് ഇപ്പോ ഒരു മീഡിയയ്ക്ക് അഡ്വർടൈസ്മെന്റ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ബിക്കോസ് ദി ആർ ഗെറ്റിംഗ് സഫിഷ്യന്റ് ഇൻകംസ് ഫ്രം അഡ്വർടൈസ്മെന്റ് ദേ ക്യാൻ ഗിവ് ഔട്ട് ദ പ്രോഡക്ട്സ് ഓഫ് ദെയർ മീഡിയ അറ്റ് എ ചീപ്പ് റേറ്റ് ടു ദ പബ്ലിക്. ഇപ്പൊ ന്യൂസ് പേപ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ തന്നെയും അഡ്വർടൈസ്മെന്റ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ആളുകളില് ആ ന്യൂസ് പേപ്പറിന്റെ വില കുറച്ച് കുറച്ചും കൂടെ റെഡ്യൂസ് ചെയ്ത് ആ ന്യൂസ് പേപ്പേഴ്സ് സർക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ വില കുറഞ്ഞ് നമുക്കത് കിട്ടുമ്പോഴത്തേക്ക് ന്യൂസ് പേപ്പർ കിട്ടുന്നു എന്ന് കാണുമ്പോൾ കൂടുതൽ ആളുകൾ അതിലേക്ക് പർച്ചേസ് ചെയ്ത് തുടങ്ങും. അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിമാൻഡ് കൂട്ടി അവരുടെ ആ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റിന് ഡിമാൻഡ് കൂടുമ്പോഴത്തേക്കും അവർക്ക് റവന്യൂ കൂടി, അങ്ങനെ അവർ ഓട്ടോണമസ് ആയി അവർക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു മാർക്കറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റി. ദേ ആർ ഇൻഡിപെൻഡന്റ് ഓഫ് എനി വൺ എൽസ്. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് അഡ്വർടൈസ്മെന്റിൽ പോലും ഡിപെൻഡ് അധികം ഡിപെൻഡ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല. അപ്പൊ അവർക്ക് ആ ഒരു
ന്യൂസ് എങ്ങനെയാണോ അതുപോലെ റിപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഫ്രീഡം കിട്ടുന്ന സ്റ്റേജിലോട്ട് അവരുടെ മീഡിയനെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും എന്നാണ് ഇവർ പറയുന്നത്. നെക്സ്റ്റ്, അഡ്വർടൈസിംഗ് പ്രൊവൈഡ്സ് യൂസ്ഫുൾ ഇൻഫർമേഷൻ. അപ്പൊ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എവിടെയാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്, അതിനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ത്രൂ അഡ്വർടൈസ്മെന്റ് അവൈലബിൾ ആണ്. അതുകൊണ്ട് അത് യൂസ്ഫുൾ ആണ് എന്നാണ് ഇവരുടെ ആർഗ്യുമെന്റ്. ലാസ്റ്റ് വൺ, അഡ്വർടൈസിംഗ് ജനറേറ്റ്സ് എംപ്ലോയ്മെന്റ്. ഇപ്പൊ അഡ്വർടൈസിംഗ് എന്ന് പറയുന്ന ഫീൽഡിൽ ഒരുപാട് പേര് ഇൻവോൾവ് ആയിട്ടുണ്ട്. അഡ്വർടൈസ്മെന്റിന്റെ ഡയറക്ഷൻ, അതിൽ ആക്ട് ചെയ്യാനായിട്ട് ആളുകൾ കുറെ, അതല്ലാതെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന, അപ്പം ഇവർക്ക് എല്ലാവരുടെയും ഒരു ലൈവ്ലിഹുഡ്, അതായത് ആർട്ടിസ്റ്റ്, ഡിസൈനേഴ്സ്, മോഡൽസ്, ടെക്നീഷ്യൻസ് എക്സെട്ര, ഇവർക്ക് എല്ലാവർക്കും തൊഴിൽ കൊടുക്കാനായിട്ട് അഡ്വർടൈസ്മെന്റ് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ ഇത്രയാണ് പോയിന്റ്സ് ഇൻ സപ്പോർട്ട് ഓഫ് അഡ്വർടൈസ്മെന്റ്. നെക്സ്റ്റ്, വാട്ട് ആർ ദ എസെൻഷ്യൽസ് ഓഫ് ആൻ ഇഫക്റ്റീവ് അഡ്വർടൈസ്മെന്റ്. ഒരു അഡ്വർടൈസ്മെന്റിന് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ വിത്ത് റിഗാർഡ് ടു ദ മെസ്സേജ് ഓഫ് ദി അഡ്വർടൈസ്മെന്റ്, ദർ ഷുഡ് ബി 5 പോയിന്റ്സ് ഓർ 5 എസെൻഷ്യൽസ്. ദി ഫസ്റ്റ് വൺ ഈസ് ഡിസൈറബിലിറ്റി. ആ ഒരു മെസ്സേജ്, അഡ്വർടൈസ്മെന്റിന്റെ മെസ്സേജ് കാണുമ്പോൾ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഒരു ഡിസയർ ആളുകളുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റണം. രണ്ടാമത്തെ, എക്സ്ക്ലൂസീവ്. We should be able to establish that our product is much better than any other product out there in the market. Substitute products in the comparison, our product exclusively has this particular feature. This distinguishes our product from the other products. What is it that makes your product to stand out? Adu nammala nammade message lode convey cheyendathayittund. മൂന്നാമത്, ബിലീവബിൾ ആയിരിക്കണം. പറയുമ്പോൾ നമ്മൾ ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഫീച്ചേഴ്സ് ഒന്നും ആയിരിക്കരുത് അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നത്. എങ്കിൽ വി ലൂസ് ദ ട്രസ്റ്റ് ഓഫ് ദാറ്റ് പെർട്ടിക്കുലർ പേഴ്സൺ. സോ ദ അഡ്വർടൈസ്മെന്റ് മെസ്സേജ് ഷുഡ് ബി ബിലീവബിൾ ആൻഡ് ട്രൂത്ത്ഫുൾ. നെക്സ്റ്റ്, അട്രാക്റ്റീവ്. ഒരുപാട് നീണ്ട ടാഗ് ലൈൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഓർത്തിരിക്കത്തില്ല. ഷോർട്ട് ആയിട്ടുള്ള, ക്യാച്ചി ആയിട്ടുള്ള ഫ്രേസസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ആ ഒരു ഫ്രേസ് കേൾക്കുമ്പോൾ തന്നെ ആ പ്രോഡക്റ്റിനെ പറ്റി ഓർക്കും. മെമ്മറബിൾ ആൻഡ് ഈസി ടു റീകോൾ. ആൾക്കാർക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റുന്ന മെസ്സേജ് ആയിരിക്കണം. അത് ഷോർട്ട് ആയിരിക്കണം. ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിൽ കൊണ്ടുവരാനും മനസ്സിൽ റീറ്റെയിൻ ചെയ്യാനും പറ്റുന്ന ടൈപ്പ് ഓഫ് മെസ്സേജ് ആയിരിക്കണം. ഇനി വിത്ത് റിഗാർഡ് ടു ദ കൺസ്യൂമർ റീച്ച്. ഒരു അഡ്വർടൈസ്മെന്റ് എഫക്റ്റീവ് ആവണമെങ്കിൽ നമ്മൾ അപ്രോപ്രിയേറ്റ് മീഡിയ തിരഞ്ഞെടുക്കണം. ഇപ്പം കൂടുതലും റൂറൽ ഏരിയാസിലൊക്കെ ആണെങ്കിൽ, ടെലിവിഷൻ ഇല്ലാത്ത ഏരിയയിലാണെങ്കിൽ നമ്മൾ ടെലിവിഷൻ അഡ്വർടൈസ്മെന്റ്സ് നടത്തുന്നത് കൊണ്ട് അതിന് പ്രയോജനമില്ല. അവിടെ ഉള്ളവർ ചിലപ്പോൾ കൂടുതലും ന്യൂസ് പേപ്പേഴ്സ് അല്ലെങ്കിൽ റേഡിയോസ് കേൾക്കുന്നവരായിരിക്കും. അപ്പോൾ റേഡിയോ അഡ്വർടൈസ്മെന്റ് ആണ് ഇഫക്റ്റീവ്. അതുപോലെ ഇലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ ന്യൂസ് പേപ്പർ സർക്കുലേറ്റ് ചെയ്തിട്ട് കാര്യമില്ല, അവർക്ക് വായിക്കാൻ പറ്റണം. അപ്പം ലിറ്ററേറ്റ് ആയിട്ടുള്ളവരുടെ ഇടയിലാണ് മാഗസിൻസിനും ന്യൂസ് പേപ്പേഴ്സും വരെ നമുക്ക് ചെയ്യാം. സോ ഹൂസ് ദ കൺസ്യൂമർ ദാറ്റ് വി വോണ്ട് ടു റീച്ച് ഔട്ട് ടു. നമ്മുടെ ടാർഗറ്റ് കൺസ്യൂമറിന്റെ ബേസിസിലായിരിക്കണം നമ്മൾ അപ്രോപ്രിയേറ്റ് മീഡിയ ചൂസ് ചെയ്യാനായിട്ട്. ഫ്രീക്വൻസി. അപ്പോൾ നമ്മൾ എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മുടെ അഡ്വർടൈസ്മെന്റ് ഇറക്കണം. നമ്മൾ ഡെയിലി അഡ്വർടൈസ് ചെയ്തുകൊണ്ടിരിക്കണോ? ഡെയിലി അഡ്വർടൈസ് ചെയ്യുന്നെങ്കിൽ ഒരു അഡ്വർടൈസ്മെന്റ് മറ്റേ രണ്ടാമത് റിപ്പീറ്റ് ചെയ്തിട്ടായിട്ട് വരുന്ന അഡ്വർടൈസ്മെന്റും തമ്മിൽ എത്ര ടൈം ഗ്യാപ്പ് ഉണ്ടായിരിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ടൈമിംഗ്. ഇപ്പോൾ ടി വിയിലൊക്കെ ആണെങ്കിൽ പ്രൈം ടൈം അല്ലെ, ആ ഒരു സീരിയൽ ടൈം വരുന്ന ആ ഒരു ഈവനിങ് ടൈമിലാണ് ആളുകളെല്ലാം കൂടുതലും ടി വി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വർക്കിംഗ് അവേഴ്സിലൊക്കെയാണ് നമ്മൾ അഡ്വർടൈസ്മെന്റ് ഇടുന്നതെങ്കിൽ അധികം ആരും ടി വി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമായിരിക്കത്തില്ല. അപ്പൊ കൂടുതൽ പേരിലേക്ക് നമുക്ക് റീച്ച് ഔട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഒരു എഫക്റ്റീവ് അഡ്വർടൈസ്മെന്റ് ഇറക്കാനായിട്ട്. സോ ദീസ് ആർ ദി മെയിൻ പോയിന്റ്സ് ഇൻ ദ ഫസ്റ്റ് ചാപ്റ്റർ ഓഫ് യുവർ തേർഡ് ബുക്ക്. നമുക്ക് നെക്സ്റ്റ് ചാപ്റ്ററും കൂടെ ഈ വീഡിയോയിൽ നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വൺ ഇസ് വിത്ത് റിഗാർഡ് ടു അഡ്വർടൈസിംഗ് മീഡിയ ആൻഡ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മീഡിയ. ഓരോ മീഡിയയും പറ്റി ഇൻ ഡീറ്റെയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പോകുമ്പോഴത്തേക്കും ഈ ഒരു സെക്കൻഡ് ചാപ്റ്റർ കംപ്ലീറ്റ് ആകും. പിന്നെ വി ഹാവ് 3 more chapters ടു കംപ്ലീറ്റ് ദിസ് ബുക്ക്. ദ ഫസ്റ്റ് ടൈപ്പ് ഓഫ് മീഡിയ ഇസ് പ്രസ് മീഡിയ. പ്രസ് മീഡിയ എന്ന് പറയുമ്പോഴത്തേക്കും പ്രിന്റഡ് ഫോം ഓഫ് അഡ്വർടൈസ്മെന്റ് ആണ് നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നത്. സോ ഇറ്റ് ക്യാൻ ബി ഇൻ 2 ways. യു കുഡ് ഗിവ് അഡ്വർടൈസ്മെന്റ് ഇൻ ദ ന്യൂസ് പേപ്പർ ഓർ യു കുഡ് അഡ്വർടൈസ് ഇൻ ദ മാഗസീൻ. ദ ന്യൂസ് പേപ്പർ നമുക്കറിയാം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഴ്സ് ഓഫ് മീഡിയ ആണ്. കമ്പാരിറ്റീവ്ലി ഇറ്റ് ഇസ് ദ ചീപ്പസ്റ്റ് ഫോം ഓഫ് അഡ്വർടൈസ്മെന്റ്. അതിൽ കൂടുതൽ റീച്ച് ഉണ്ട് അല്ലെ. ന്യൂസ് പേപ്പേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ നമുക്ക് നാഷണൽ ലെവലിൽ സർക്കുലേഷൻ ഉള്ള ന്യൂസ് പേപ്പർ ഉണ്ട്, റീജിയണൽ ന്യൂസ് പേപ്പേഴ്സ് ഉണ്ട്. പെർട്ടിക്കുലർ ലാംഗ്വേജിലുള്ള ആളുകൾക്ക് മാത്രം നമുക്ക്
അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അഡ്വർടൈസ്മെന്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് ഇറ്റ്സ് എ ചീപ്പ് വേ ഓഫ് അഡ്വർടൈസ്മെന്റ് ആൻഡ് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ആ ഒരു മെസ്സേജ് ഇങ്ങനെ ഡെയിലി കൺവേ ചെയ്തുകൊണ്ടേ ഇരിക്കാം ഇൻ എ റെപ്പിറ്റേറ്റീവ് മാനർ. അപ്പൊ ഡെയിലി എനിക്ക് ആ ന്യൂസ് പേപ്പറിൽ അഡ്വർടൈസ്മെന്റ്സ് കൊടുക്കാം. ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. സി നാളെ എനിക്ക് കുറച്ചും കൂടെ പോയിന്റ്സ് എന്റെ അഡ്വർടൈസ്മെന്റിൽ ആഡ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി എനിക്ക് പറയാം, ഇമ്മീഡിയറ്റ്ലി എനിക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇറ്റ് റീച്ചസ് എ ലാർജ് നമ്പർ ഓഫ് പീപ്പിൾ. കുറെ ഒരു ഏരിയ നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും ത്രൂ ന്യൂസ് പേപ്പർ അഡ്വർടൈസ്മെന്റ്. ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പർ എടുക്കും, ഒന്ന് നോക്കും, പിന്നെ അത് മാറ്റിയിടും, പിന്നെ രണ്ടാമത് ആ ന്യൂസ് പേപ്പർ ആരും നോക്കാറില്ല. സോ ലൈഫ് ടൈം ഓഫ് ദ ന്യൂസ് പേപ്പർ ഇസ് വെരി ഷോർട്ട്. ഇനി മാഗസീൻ്റെ കേസസ് ആണെങ്കിൽ സോ ഇറ്റ്സ് വെരി ഗുഡ് ഇഫ് യു ആർ ടാർഗറ്റിംഗ് എ പെർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ. മാഗസീൻസ് എന്ന് പറയുമ്പോൾ ഡെയിലി നമുക്ക് വരുന്നതല്ല, ഫോർട്ട് നൈറ്റ്ലി വൺസ് ഇൻ ടു വീക്സ് ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ് അത്. There are different types of magazines, അല്ലെ? ചിൽഡ്രനെ ഫോക്കസ് ചെയ്യുന്ന മാഗസീൻസ് ഉണ്ട്, ഇപ്പൊ ബാലരമ. അപ്പം കുട്ടികളെ അട്രാക്ട് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അത് കാണും, അതിന് വേണമെന്ന് പറഞ്ഞ് പാരൻസിൻ്റെ അടുത്തോട്ട് പോകും, ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ വിമന് ടാർഗറ്റ് ചെയ്ത് വിമന് ആവശ്യമുള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ, ഇപ്പൊ വിമൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഇപ്പൊ വനിതയോ വിമൻസറയോ ഒക്കെ ആണെങ്കിൽ അതിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് അഡ്വർടൈസ്മെന്റ് കാണും, ആ പ്രോഡക്റ്റിന് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ട്രാവലിംഗ് ഗിയേഴ്സോ ട്രാവലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ അഡ്വർടൈസ്മെന്റ്സ് കൊടുക്കുന്നതെങ്കിൽ അങ്ങനത്തെ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള മാഗസീൻസിൽ കൊടുത്തു കഴിഞ്ഞാൽ വിൽ ബി ഏബിൾ ടു റീച്ച് ദ ടാർഗറ്റ് കസ്റ്റമേഴ്സ്. അപ്പോൾ അങ്ങനെ നമുക്കൊരു പെർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ് ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അഡ്വർടൈസ് ചെയ്യാൻ മാഗസീൻസ് ഹെൽപ്പ് ചെയ്യും. മാഗസീൻ്റെ ലൈഫ് പീരീഡ് കൂടുതലാണ്. എല്ലാവരും ഒരു പ്രാവശ്യം വായിച്ച് അവിടെ ഇട്ടിരുന്നാലും മാഗസീൻ എടുത്ത് അങ്ങനെ കളയാറില്ല, പിന്നെ കുറേ കാലം കഴിഞ്ഞാലും പിന്നെ നമ്മൾ അതെടുത്ത് നോക്കാറുണ്ട്. Life period is comparatively longer when compared to newspapers, and it is cheaper when compared to television, radio type of media. Adu vachu nokkumba korchum kuda cheaper aanu. Adinte oru limitation ennu parayune ennu vachu kaniyal നമുക്ക് ആ ഒരു അഡ്വർടൈസ്മെന്റിൽ ചേഞ്ചസ് വരുത്തണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഇൻഫ്ലെക്സിബിൾ ആണ്. രണ്ടാഴ്ചയിലൊക്കെ ഒരിക്കലൊക്കെ മാഗസീൻ ഇറക്കാറുള്ളൂ. ന്യൂസ് പേപ്പറിൽ നമുക്ക് മാറ്റുന്ന അതേ ഫ്ലെക്സിബിലിറ്റിയിൽ നമുക്ക് മാഗസീനിലെ അഡ്വർടൈസ്മെന്റ്സ് മാറ്റാനായിട്ട് പറ്റൂല. ഇനി ഇപ്പൊ നമ്മൾ പറയണ നല്ല സർക്കുലേഷൻ ഉള്ള മാഗസീനാണ് എന്ന് വിചാരിച്ച് കൂടുതൽ ആളുകൾ ആ അഡ്വർടൈസ്മെന്റ് ശ്രദ്ധിക്കണമെന്നില്ല, അല്ലെ? ചിലപ്പോൾ നമ്മൾ ഫ്ലിപ്പ് ത്രൂ ദ പേജസ്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് സർക്കുലേഷൻ ഉള്ള മാഗസീനായിരിക്കും ആളുകൾ ഇരുന്ന് കൂടുതലും വായിച്ചു പോകുന്നത് നല്ല തറവായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മാഗസീൻ ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു കൺഫ്യൂഷൻ വരാം ഏതിലാണ് അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നത് എന്നുള്ളത്. നെക്സ്റ്റ് ടൈപ്പ് ഓഫ് മീഡിയ ഇസ് റേഡിയോ. റേഡിയോ നമുക്കറിയാം ത്രൂ ഓഡിയോ ആണ് നമ്മൾ ആ ഒരു അഡ്വർടൈസ്മെന്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളിലേക്ക് മെസ്സേജ് എത്തിക്കാനായിട്ട് റേഡിയോ ഹെൽപ്ഫുൾ ആണ്. ഇപ്പൊ റൂറൽ ഏരിയാസിലാണെങ്കിലും കൂടുതൽ പേർക്കും ടെലിവിഷൻ ഇല്ലെങ്കിലും റേഡിയോ ഉണ്ടായിരിക്കും. അപ്പൊ കൂടുതൽ ആളുകളെ നമുക്ക് റീച്ച് ഔട്ട് ചെയ്യാനായിട്ട് പറ്റും. എഡ്യൂക്കേഷൻ ഒരു ആവശ്യമല്ല റേഡിയോയിലുള്ള മെസ്സേജ് കേൾക്കാനായിട്ട്. പക്ഷേ ഇതിന്റെ കമ്പയർ ടു ടെലിവിഷൻ ഇറ്റ് ഇസ് മോർ ചീപ്പർ. ഈവൻ ദോ ഇറ്റ്സ് മോർ കോസ്റ്റ്ലിയർ ദാൻ ന്യൂസ് പേപ്പർ ആൻഡ് മാഗസീൻ അഡ്വർടൈസ്മെന്റ്, ഇറ്റ് ഇസ് ചീപ്പർ വെൻ കമ്പയർ ടു ടെലിവിഷൻ ആൻഡ് അതർ സോഴ്സ് ഓഫ് അഡ്വർടൈസ്മെന്റ്. ഇനി ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓറലി കേട്ട് പോകുന്നതേ ഉള്ളൂ, മെമ്മറിയിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ടാമത് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് നോക്കണം എന്ന് വെച്ചാൽ പറ്റത്തില്ല, ആ അഡ്വർടൈസ്മെന്റ് അങ്ങ് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ ലൈഫ് പീരീഡ് ഇസ് വെരി ഷോർട്ട്. ഇറ്റ് ഇസ് എക്സ്പെൻസീവ് ആൻഡ് കമ്പയർഡ് ടു ന്യൂസ് പേപ്പർ അഡ്വർടൈസ്മെന്റ്. ഇറ്റ് ഇസ് ഡിഫിക്കൾട്ട് ടു റിമെമ്പർ ദ മെസ്സേജ് ഇൻ ഡീറ്റെയിൽ. നമ്മൾ ജസ്റ്റ് ഒന്ന് കേട്ട് പോകുമ്പം ഏത് കമ്പനി ആയിരുന്നു എന്ന് നമ്മൾ പിന്നെ മറന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് റേഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. നെക്സ്റ്റ് ഇസ് ടെലിവിഷൻ അഡ്വർടൈസ്മെന്റ്. ടെലിവിഷൻ ഇസ് ദ മോസ്റ്റ് ഇഫക്റ്റീവ് അഡ്വർടൈസ്മെന്റ്. കാരണം എന്താണ്? ഓഡിയോ വീഡിയോ എല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന ഫോം ഓഫ് മീഡിയം ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പൊ ആളുകളുടെ മെമ്മറിയിൽ അത് കൂടുതൽ നിൽക്കും, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ആ ഒരു പ്രോഡക്റ്റിന് നമുക്ക് ഡെമോൺസ്ട്രേഷൻ ഒക്കെ ആവശ്യമുള്ള പ്രോഡക്റ്റ് ആണ്. എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ ഡെമോൺസ്ട്രേഷൻ ആവശ്യമുള്ള പ്രോഡക്ട്സ് ആണെങ്കിൽ ടെലിവിഷൻ അഡ്വർടൈസ്മെന്റ് ഇസ് ദ മോസ്റ്റ് സ്യൂട്ടബിൾ, ബിക്കോസ് ഇറ്റ് ഇസ് എ കോമ്പിനേഷൻ ഓഫ് സൗണ്ട്, വിഷൻ ആൻഡ് മൂവ്മെന്റ്. ബട്ട് ഹെവി കോസ്റ്റ് ആണ്. പ്രൈം ടൈമിലൊക്കെ നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കോസ്റ്റ് ഇൻവോൾവ് ഇസ് വെരി ഹൈ. പിന്നെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ ഫ്യൂ സെക്കൻഡ്സ് മാത്രമേ അത് ടി വിയിൽ കാണിക്കത്തുള്ളൂ. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ദാറ്റ് ബി ലോഡ് ഓഫ് അഡ്വർടൈസ്മെന്റ്സ്. അപ്പം ഒരുപാട് അഡ്വർടൈസ്മെന്റ്സ് വന്ന് ക്രൗഡ് ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് എന്ത് ചെയ്യും? ചാനൽ സർഫിംഗ് നടക്കും, ചാനൽ മാറ്റും. അപ്പൊ നമ്മൾ ആ അഡ്വർടൈസ്മെന്റ് കാണാതെ പോവും. അല്ലെങ്കിൽ തന്നെ
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ നമ്മൾ ആബ്സെന്റ് മൈൻഡ് ആയിരിക്കും, പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ അഡ്വർടൈസ്മെന്റ് നമ്മുടെ മൈൻഡിൽ ഇരിക്കത്തില്ല, അത് നമ്മൾ സ്കിപ്പ് ചെയ്യാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. നെക്സ്റ്റ് ഇസ് ഔട്ട്ഡോർ മീഡിയ. ഔട്ട്ഡോർ മീഡിയ എന്ന് പറയുമ്പോഴത്തേക്കും പുറത്ത് നമ്മൾ കാണുന്നത്, ഇപ്പം അത് ബിൽ ബോർഡ് അല്ലെങ്കിൽ ഹോർഡിങ്സ് ആയിരിക്കാം. നമ്മളിപ്പോൾ വലിയ അഡ്വർടൈസ്മെന്റ് ഇങ്ങനെ വലിയ ബോർഡിലൊക്കെ ഇങ്ങനെ കാണും, എവിടെ നിന്നാലും ജംഗ്ഷന്റെ അവിടെയൊക്കെ നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്ന അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഹോർഡിങ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പാംഫ്ലെറ്റ്സോ പോസ്റ്റേഴ്സോ ആയിരിക്കാം. നമ്മളിപ്പോൾ ഈ പോസ്റ്റിലൊക്കെ ഒട്ടിച്ചിരിക്കുമല്ലോ കുറച്ച് ഒരു കുഞ്ഞു നോട്ടീസ്, അല്ലെങ്കിൽ എന്തായിരിക്കാം നിയോൺ സൈൻസ് ആയിരിക്കാം. ഈ രാത്രിയൊക്കെ പോകുമ്പോഴത്തേക്കും മറ്റേ നിയോൺ ലൈറ്റ്സ് ഇട്ടിട്ടാണെങ്കിൽ കുറച്ചും കൂടി ആളുകളെ അട്രാക്ട് ചെയ്യുക, ഇലക്ട്രിക് ഡിസ്പ്ലേസ് ഒക്കെ ആണെങ്കിൽ. ബിൽബോർഡിനൊക്കെ വളരെ കൂടുതൽ കോസ്റ്റ് ആണ്, ബട്ട് കൂടുതൽ ആളുകളെ അത് ആകർഷിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ബട്ട് പോസ്റ്റേഴ്സ് പാംഫ്ലെറ്റ്സിനൊക്കെ വളരെ ഫ്യൂ, കുറച്ച് നേരത്തെ ഒരു ലൈഫ് ടൈം മാത്രമുള്ള ആളുകൾ നോക്കിയാലായി നോക്കിയില്ലെങ്കിലായി എന്നുള്ളൊരു രീതിയിലാണ്. ആളുകൾ ചിലപ്പോൾ അട്രാക്ട് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ അട്രാക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിയോൺ സയൻസ് ഒക്കെ ആണെങ്കിൽ രാത്രി ഇലക്ട്രിക് ഡിസ്പ്ലേസ് ഒക്കെ രാത്രി മാത്രമേ അത് ആളുകളുടെ അറ്റൻഷൻ ക്യാപ്ചർ ചെയ്യത്തുള്ളൂ, രാവിലെ പകൽ അങ്ങനെ ആൾക്കാർ അതിനെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഏതാണോ വേണ്ടത് അതനുസരിച്ച് നമ്മൾ ഔട്ട്ഡോർ മീഡിയ ചൂസ് ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് ഇസ് ഡയറക്റ്റ് മെയിൽ. ഇപ്പൊ ഡോക്ടേഴ്സ്, ലോയേഴ്സ്, ടീച്ചേഴ്സ് ഇവർക്കൊക്കെ ആവശ്യമുള്ള ബുക്സ് അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട പ്രോഡക്ട്സ് ആണ് മാനുഫാക്ചർ ചെയ്യുന്നതെങ്കിൽ വി ക്യാൻ ടേക്ക് എ ലിസ്റ്റ് ഓഫ് ദീസ് പീപ്പിൾ, വി ക്യാൻ കളക്ട് ദ ഡീറ്റെയിൽസ് ഓഫ് ദീസ് കസ്റ്റമേഴ്സ് ആൻഡ് ദെൻ ഡയറക്ട്ലി മെയിൽ ബ്രോഷേഴ്സ് അഡ്വർടൈസ്മെന്റ് ടു ദം. സോ ദേ വിൽ ബി ഈസിയർ ഫോർ എസ് ടു കൺവിൻസ് ദം. അപ്പൊ അവരെ ടാർഗറ്റ് ചെയ്ത് നമ്മളിപ്പോൾ ഫ്രീ സാമ്പിൾസ് ആയിട്ട് ചിലപ്പോൾ ബുക്സ് യൂസ് ചെയ്യാനായിട്ട് കൊടുക്കും, അല്ലെങ്കിൽ മെഡിസിൻസ് ഫ്രീ ആയിട്ട് കൊടുക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഡയറക്റ്റ് മെയിൽ വഴിയായിട്ടും നമുക്ക് കസ്റ്റമേഴ്സിനെ ക്യാപ്ചർ ചെയ്യാവുന്നതാണ്. ആ ഒരു പേഴ്സണൽ ടച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും ഒരാളെ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് മെയിൽ ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്ക്. ക്ലാസ്സസ് അത് തര മിസ്ലീനിയസ് സോഴ്സസ് അല്ലേ. ഇപ്പം ചിലപ്പോൾ കലണ്ടേഴ്സിലായിരിക്കും അഡ്വർടൈസ്മെന്റ്സ് വരുന്നത്, ചിലപ്പോൾ നമ്മുടെ വെഹിക്കിളിൻ്റെ ഒക്കെ ബാക്കിലോ സൈഡിലോ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഫിലിംസിൻ്റെ ഇടയിൽ നമ്മൾ ഷോർട്ട് ബ്രേക്ക് വരുന്ന സമയത്ത് അഡ്വർടൈസ്മെന്റ്സ് വരാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എക്സിബിഷൻ ആയിട്ട് തന്നെ നമുക്ക് നടത്താവുന്നതാണ്. ദേർ ആർ വേരിയസ് സോഴ്സസ് ഓഫ് അഡ്വർടൈസ്മെന്റ് ത്രൂ വിച്ച് ദ പ്രോഡക്റ്റ് ക്യാൻ ബി പോപ്പുലറൈസ്ഡ്. ദീസ് ആർ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മീഡിയ. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഏറ്റവും ഈസിയൊരു ടേബിൾ ഉണ്ട് ഇവാലുവേഷൻ ഓഫ് മീഡിയ എന്ന് പറഞ്ഞിട്ട്, ഈ ഓരോ ടൈപ്പ് ഓഫ് മീഡിയയും എടുത്തിട്ട് കമ്പയർ ചെയ്യുന്നതാണ്. ഏറ്റവും കോസ്റ്റ്ലിയസ്റ്റ് എന്ന് പറഞ്ഞാൽ ടെലിവിഷനാണ്, ഏറ്റവും ചീപ്പസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസ് മീഡിയയാണ്, കൂടുതൽ റീച്ച് ഉള്ളതെന്ന് പറയുന്നത് ഇപ്പം ഇലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിലാണ് എന്നുണ്ടെങ്കിൽ റേഡിയോ ആയിരിക്കും നല്ലത്. അപ്പം പക്ഷേ റൂറൽ ഏരിയാസിൽ ടെലിവിഷൻ അത്ര അപ്രോപ്രിയേറ്റ് അല്ല. അങ്ങനത്തെ രീതിയിൽ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി ഒരു ടേബിൾ നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ട്, ജസ്റ്റ് ഗോ ത്രൂ ഇറ്റ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, പറയാത്ത ഒന്നും ആ ടേബിളിൻ്റെ അകത്ത് ഇല്ല. നെക്സ്റ്റ് ഉള്ള ടോപ്പിക് എന്ന് പറഞ്ഞാൽ റിക്വിസിറ്റ്സ് ഓഫ് എൻ ഐഡിയൽ മീഡിയം അല്ലേ. നമ്മളിപ്പോൾ ഇത്രയും ടൈപ്സ് ഓഫ് മീഡിയ ഉണ്ട്, ഇതിൽ ഏറ്റവും സൂട്ടബിൾ ഒരു മീഡിയത്തിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഓർ ദ എസെൻഷ്യൽസ് ഓർ റിക്വിസിറ്റ്സ് ഓഫ് എൻ ഐഡിയൽ മീഡിയം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിനൊരു റീച്ച് വേണം, വിച്ച് റീച്ച് ദ മാക്സിമം നമ്പർ ഓഫ് പീപ്പിൾ, ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് ആ മെസ്സേജ് നമുക്ക് എത്തിക്കാൻ പറ്റണം. രണ്ടാമത്തെ ആ മെസ്സേജ് എഫക്റ്റീവ്ലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റണം. എന്താണോ ത്രൂ അഡ്വർടൈസ്മെന്റ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ മെസ്സേജ് ഷുഡ് ബി ക്ലിയർ ആൻഡ് ഇറ്റ് ഷുഡ് റീച്ച് ദ പീപ്പിൾ. തേർഡ് വൺ ഇക്കോണമി. ഇക്കണോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ് റിലേറ്റഡ് ആണ്, നമുക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആയിരിക്കണം. Fourth one, flexibility. If we want to change the design, the color, the layout of the advertisement, that medium should be flexible to that. Scope of repetition. നമുക്ക് ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി അല്ലെങ്കിൽ മന്ത്ലി അത് റിപ്പീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ലാസ്റ്റ് പോയിന്റ് ഇസ് ഇഫക്റ്റീവ്. ഇഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ വി ഷുഡ് ബി ഏബിൾ ടു അച്ചീവ് ദ ഒബ്ജക്റ്റീവ് ഓഫ് ദാറ്റ് അഡ്വർടൈസ്മെന്റ്. എന്താണ് നമ്മുടെ ഒബ്ജക്റ്റീവ്? സെയിൽസ് പ്രൊമോഷൻ ആണ്. അപ്പൊ ഇറ്റ് ഷുഡ് ലീഡ് ടു ആൻ ഇൻക്രീസ് ഇൻ ദ സെയിൽസ് വോളിയം. അതാണ് റിക്വിസിറ്റ്സ് ഓഫ് ആൻ ഐഡിയൽ മീഡിയം എന്ന് പറയുന്നത്. ഇനി ചോയ്സ് ഓഫ് മീഡിയ. ഹൗ ഡു വി ചൂസ് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് മീഡിയം ഫോർ കമ്മ്യൂണിക്കേഷൻ ഓഫ് അഡ്വർടൈസ്മെന്റ്? ദ ഫസ്റ്റ് തിങ് ദാറ്റ് വി നീഡ് ടു കൺസിഡർ ഇസ് ദ ക്യാരക്ടർ ഓഫ് ദ മീഡിയം. അതായത് ആദ്യം നമ്മൾ നോക്കണം നമ്മുടെ ആ ഒരു മീഡിയം എന്ന് പറയുന്നതിൻ്റെ കവറേജ് എങ്ങനെയാണ്. ജിയോഗ്രഫിക്കൽ കവറേജ്, റീജിയണൽ ആയിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റുമോ, നാഷണൽ ആയിട്ട് കവർ ചെയ്യാൻ പറ്റുമോ, ലോക്കൽ ആയിട്ട് കവർ ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ ബേസിസിൽ നമുക്ക് ഡിസൈഡ് ചെയ്യാവുന്നതാണ്.
the frequency and duration of exposure of message to the audience to the audience etra frequent aayittana etra nerathekkana nammal aa oru message convey cheyan pattunathu pinne visual aayittano adu oral aayittano both oral and visual communication aano enginaana venda visual maathramaanengil nammal billboards neon lights okke varum audio maathramaanengil radio audio and video varuvaanengil television media angana namukku choose cheyavunnathaanu pinne टारगेट आलका टारगेट ग्रूप चिल्ड्रन आो लेडीस आो बिजनेस एक्सिक्यूटिव्स आो डॉक्टर्स आो अ बेस मीडियम चूस फ्लेक्सिबिलिटी नोक नमेंगे चेंजेस वरतमें डसट इंवॉल्व टू मच कॉस्ट अब टेलीविजन एडवर्टाइजमेंट ना चेंज अत्र कॉस्ट इंवॉल्व पॉसिबल अल आोक പിന്നെ ക്വാളിറ്റി ഓഫ് ദ മീഡിയം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ക്വാളിറ്റി വരി നമുക്ക് ആ പ്രോഡക്റ്റ് ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും ഹൗ ലോങ് ഡസ് ദ അഡ്വർടൈസ്മെന്റ് റിമെയിൻ ബിഫോർ ദി പ്രോസ്പെക്റ്റീവ് കസ്റ്റമേഴ്സ് ഐസ് എത്ര നേരം അവരുടെ മുമ്പിൽ അത് പ്രസന്റ് ആയിട്ട് ഇരിക്കും എന്നുള്ള കാര്യങ്ങൾ അപ്പോൾ ഇത്രയും നോക്കിയിട്ട് വേണം നമ്മൾ ഒരു മീഡിയം ചൂസ് ചെയ്യാനായിട്ട് നമ്മുടെ പ്രോഡക്റ്റിന് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു മീഡിയം നെക്സ്റ്റ് ഇസ് നേച്ചർ ഓഫ് ദ പ്രോഡക്റ്റ് ടു ബി അഡ്വർടൈസ്ഡ് ഇപ്പോ ഡെയിലി കൺസംപ്ഷന് വേണ്ടിയിട്ടുള്ള പ്രോഡക്ട്സ് ആണെങ്കിൽ ദേ ആർ ഫെമിലിയർ കസ്റ്റമേഴ്സ് ഓൾറെഡി ഫെമിലിയർ വിത്ത് ദ ഗുഡ്സ് അപ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ അവർക്ക് അറിയാം അപ്പോൾ അങ്ങനത്തെ യൂസ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയൊന്നും പറയേണ്ട ആ പ്രോഡക്റ്റിനെ പറ്റി കൂടുതൽ നമ്മൾ പറഞ്ഞാൽ മതി ഇപ്പോൾ ഇൻഡസ്ട്രിയൽ മെഷീനറി ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി അതിൻ്റെ യൂസിങ് എങ്ങനെയാണ് ടെക്നിക്കൽ ഡീറ്റെയിൽസ് അതൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയണം കാരണം ആളുകൾ നോട്ട് ഫെമിലിയർ വിത്ത് ദാറ്റ് പെർട്ടിക്കുലർ പ്രോഡക്റ്റ് അഗെയിൻ നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞപ്പം കൺസ്യൂമർ ഗുഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് ഇതിനെപ്പറ്റി അറിയിക്കുക ഇപ്പം ന്യൂസ് പേപ്പർ വരെയോ റേഡിയോ വരെയോ ടെലിവിഷൻ വരെയോ എന്നൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം ലാർജ് നമ്പർ ഓഫ് പീപ്പിളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യുക ഇൻഡസ്ട്രിയൽ ഗുഡ്സ് ഒക്കെ ആണെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ആളുകളെ മാത്രം ടാർഗറ്റ് ചെയ്താൽ മതി അപ്പം അവരുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ജേർണൽസ് മാഗസീൻസിലൊക്കെ മാത്രം പബ്ലിഷ് ചെയ്താൽ മതി അങ്ങനെ നമുക്ക് ഡിസൈഡ് ചെയ്യാവുന്നതാണ് ഇനി ബേസ്ഡ് ഓൺ ദ ടൈപ്പ് ഓഫ് ഓഡിയൻസ് ഞാൻ പറഞ്ഞല്ലോ ലിറ്ററേറ്റ് ആണോ ഇലിറ്ററേറ്റ് ആണോ നമ്മുടെ ഓഡിയൻസ് റൂറൽ ഏരിയയിലുള്ളവരാണോ അർബൻ ഏരിയയിലുള്ളവരാണോ അവർക്ക് ടെലിവിഷൻ ആണോ കൂടുതൽ ആക്സസ് ഉള്ളത് ന്യൂസ് പേപ്പേഴ്സ് ആണോ കൂടുതൽ ആക്സസ് ഉള്ളത് അപ്പൊ അങ്ങനെ ഒരു രീതിക്ക് നമുക്ക് ക്ലാസിഫൈ ചെയ്തിട്ട് ഡിസൈഡ് ചെയ്യാവുന്നതാണ് ഹൂസ് അവർ ടാർഗറ്റ് ഓഡിയൻസ് അവരെ റീച്ച് ചെയ്യാനായിട്ടുള്ള ഏറ്റവും ഇഫക്റ്റീവ് മീഡിയം കവറേജ് നമ്മുടെ ഓഡിയൻസിൽ എത്ര പെർസെൻറ്റേജ് ആളുകൾ ത്രൂ ദിസ് പെർട്ടിക്കുലർ മീഡിയം കവർ ചെയ്യാനായിട്ട് പറ്റും ഞാനിപ്പോൾ ന്യൂസ് പേപ്പർ വഴിയായിട്ട് ചെയ്യുകയാണെങ്കിൽ ഓൺലി എ സർട്ടൻ പെർസെൻറ്റേജ് ഓഫ് ദ പീപ്പിൾ ആർ ലിറ്ററേറ്റ് എന്നാണെങ്കിൽ അവർക്ക് മാത്രമേ അഡ്വർടൈസ്മെൻറ്റ് കൊണ്ട് യൂസ് ഉള്ളൂ ബാക്കിയവർക്ക് അത് യൂസ് ഇല്ല ടി വി ആണെന്നുണ്ട് റൂറൽ ഏരിയാസിലാണ് നമുക്ക് കൂടുതലും കസ്റ്റമേഴ്സ് ഉള്ളതെന്നുണ്ടെങ്കിൽ അവിടെ ടി വി ഇല്ലാത്ത ഏരിയ ആണെങ്കിൽ നമ്മുടെ ആ ഒരു അഡ്വർടൈസ്മെൻറ്റ് വേസ്റ്റായി പോകും കൂടുതൽ ആളുകളെ കവർ ചെയ്യാനായിട്ട് ഏത് അഡ്വർടൈസ്മെൻറ്റ് ഹെൽപ്പ് ചെയ്യണോ അത് ചൂസ് ചെയ്യണം കോസ്റ്റ് ഷുഡ് ബി കെപ്റ്റ് ഇൻ മൈൻഡ് ടൂ മച്ച് കോസ്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോഫിറ്റിൽ അത് കുറവ് വർദ്ധിക്കും അതുകൊണ്ട് ഏറ്റവും എക്കണോമിക് ആയിട്ടുള്ള കോസ്റ്റ് ലെവലിൽ നമുക്കത് ചാർജ് ചെയ്യാനായിട്ട് പറ്റണം ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റണം അഡ്വർടൈസ്മെൻറ്റ് ഇപ്പോൾ കോസ്റ്റ് കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും അഡ്വർടൈസേഴ്സ് എന്താണ് ചെയ്യുന്നത് ദി വിൽ കൺസിഡർ ഹൗ മച്ച് ഇറ്റ് ഇസ് ഗോയിങ് ടു കോസ്റ്റ് യു അല്ലെങ്കിൽ അബ്സല്യൂട്ട് കോസ്റ്റ് എത്രയാണ് ആ ഒരു പെർട്ടിക്കുലർ സ്പേസ് അല്ലെങ്കിൽ അത്രയും ടൈം നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനായിട്ട് ബാധിക്കുമ്പോൾ എന്തുമാത്രം സ്പെൻഡ് ചെയ്യണം രണ്ടാമത് അവർ ചെയ്യുന്നത് ഇത്രയും സ്പെൻഡ് ചെയ്താൽ എത്ര ആളുകളിലേക്ക് ഇത് റീച്ച് ചെയ്യാനായിട്ട് പറ്റും അപ്പോൾ ഒരു മാഗസീൻ രണ്ട് മാഗസീൻസ് രണ്ടിലും പബ്ലിഷ് ചെയ്യാനായിട്ട് സെയിം കോസ്റ്റ് ആണ് ബട്ട് ഒരു മാഗസീന് 3 lakh പീപ്പിളിനെ കവർ ചെയ്യുന്നുണ്ട് രണ്ടാമത്തെ മാഗസീന് 4 lakh കസ്റ്റമേഴ്സ് ഉള്ളവരാണ് സർക്കുലേഷൻ അപ്പം നമ്മൾ ഏത് ചൂസ് ചെയ്യും നമ്മൾ കൊടുത്ത കോസ്റ്റിന് മാക്സിമം സർക്കുലേഷൻ കിട്ടുന്ന മാഗസീനെ ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യുന്നത് അപ്പം ആ ഒരു രീതിക്ക് വി ക്യാൻ ചൂസ് ദി മീഡിയ ഫോർ അഡ്വർടൈസ്മെൻറ്റ് ഈ ഒരു ചാപ്റ്ററിലെ ലാസ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ റോൾ അഡ്വർടൈസിങ് ഏജൻസീസ് റോൾ ഓഫ് അഡ്വർടൈസിങ് ഏജൻസീസ് ആണ് സി അഡ്വർടൈസ്മെന്റ് വഴി റിലേറ്റ് ചെയ്ത മൂന്ന് ആളുകളാണ് ഉള്ളത് ദേർ ആർ മീഡിയ ഓണേഴ്സ് ദേ ആർ ദ വൺസ് ഹു ഓൺ ദാറ്റ് പെർട്ടിക്കുലർ മീഡിയ ആ ന്യൂസ് പേപ്പർ കമ്പനി അല്ലെങ്കിൽ ആ ഒരു ടെലിവിഷൻ ചാനൽ അവരൊക്കെയാണ് നമ്മൾ മീഡിയ ഓണേഴ്സ് എന്ന് പറയുന്നത് സ്പോൺസേഴ്സ് എന്ന് പറഞ്ഞാൽ ദേ ആർ ദ വൺ ഹൂസ് അഡ്വർടൈസിങ് ദിയർ പ്രോഡക്റ്റ് ഇൻ ദാറ്റ് പെർട്ടിക്കുലർ ചാനൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും മീഡിയ ഓണേഴ്സിനെ ഈ സ്പോൺസേഴ്സ് അപ്രോച്ച് ചെയ്തിട്ടാണ് ഒരു അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നത് ബട്ട് വിച്ച്
മീഡിയ ഷുഡ് യു ചൂസ് എന്നുള്ളത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നത് മീഡിയ ഏജൻസീസിനായിരിക്കും. ഇപ്പോൾ കമ്പനീസ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏജൻസീസിനെ അപ്രോച്ച് ചെയ്യും. ഏജൻസി ആ പ്രോഡക്റ്റിൻ്റെ നേച്ചറും കസ്റ്റമേഴ്സിൻ്റെ ടൈപ്പും ഒക്കെ സ്റ്റഡി ചെയ്തിട്ട് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് മീഡിയം ചൂസ് ചെയ്യും ബേസ്ഡ് അപ്പോൺ ദ കോസ്റ്റ് ദാറ്റ് വി ആർ ഏബിൾ ടു ബെയർ. എന്നിട്ട് അവരായിരിക്കും ആ മീഡിയ ഓണറിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അഡ്വർടൈസ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്യുന്നത്. സോ ദ റോൾ പ്ലേഡ് ബൈ മീഡിയ ഏജൻസീസ് അഡ്വർടൈസിംഗ് ഏജൻസീസ് നവർ ഡേയ്സ് ഇസ് എ ബിഗ് വൺ. ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് ടു ചാപ്റ്റേഴ്സ് ഇൻ ദ തേർഡ് ബുക്ക്. അപ്പോൾ ബുക്ക് ത്രീ നമ്മൾ ടു ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തു, ഇനി ത്രീ ചാപ്റ്റേഴ്സ് ചെയ്യുമ്പോൾ ഈ ബുക്ക് കംപ്ലീറ്റ് ആകും. ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് ടു ചാപ്റ്റേഴ്സ് ആണ് ഡിസ്കസ് ചെയ്തത്. താങ്ക് യു.